ಎಲ್ ಕೆ ಜಿ ವಿದ್ಯಾರ್ಥಿ ಕೂಡ ಅವರ ಹೆಸರನ್ನು ಬಾಯ್ಪಾಠ ಮಾಡಿಕೊಂಡಿಟ್ಟಿದ್ದಾರೆ. ಎಲ್ರಿಗೂ ಕೂಡ ಗೊತ್ತಿದೆ, ವೇದಿಕೆಗಳಲ್ಲಿ ನಿರರ್ಗಲವಾಗಿ ಕನ್ನಡದಲ್ಲಿ ಅವರು ಮಾತನಾಡ್ತಾ ಇರ್ತಾರೆ. ಒಳ್ಳೆಯ ಭಾಷಣಗಾರ, ಒಳ್ಳೆಯ ಸಂಘಟನಾ ಚತುರ. ಅವರೊಬ್ಬ ಕಾಂಗ್ರೆಸ್ನ ಹಳೆಯ ಹಿರಿಯ ನಾಯಕ. ಅವರು ಸವಸಿದ ಹಾದಿಗಳು ಬಹಳಷ್ಟು ಇದ್ರೂ ಕೂಡ ಅವರ ಸಾಧನೆ ಮಾತ್ರ, ಅವರು ಗಳಿಸಿದ ಆ ಒಂದು ಸ್ಥಾನ ಮಾತ್ರ ಅದು ಸಣ್ಣದಾಗಿದೆ. ಆದರೂ ಕೂಡ ಇನ್ನು ಕೂಡ ಅವರಿಗೆ ಅವಕಾಶ ಇದೆ. ಅವರು ಬೆಳೆದು ಬರಬೇಕು. ಮುಸ್ಲಿಂ ಸಮಾಜದ ಕಷ್ಟಗಳಿಗೆ ನೋವುಗಳಿಗೆ ಸ್ಪಂದಿಸುವಂತಹ ಒಬ್ಬ ನಾಯಕರಾಗಿದ್ದಾರೆ ಎಂ ಎಸ್ ಮೊಹಮ್ಮದ್ ಅವರು. ಇನ್ಶಾ ಅಲ್ಲಾ ಅವರು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಮತ್ತೊಬ್ಬ ತಾಲೂಕು ಪಂಚಾಯತ್ ಮೂಲಕ ರಾಜಕೀಯಕ್ಕೆ ಧುಮುಕಿದ ನಮ್ಮ ನಾಡಿನ ಪಾಣೆಮಂಗ್ಳೂರ್ ಬ್ಲಾಕ್ ಕಾಂಗ್ರೆಸ್ನ ಅಧ್ಯಕ್ಷರು, ಮಂಚಿ ತಾಲೂಕ್ ಪಂಚಾಯತ್ನ ಸದಸ್ಯರು ಕೂಡ ಆಗಿರುವಂತಹ ಬಸಲಿ ಬೋಳಂತೂರು ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ. ಅವರಿಗೆ ಕೂಡ ಸ್ವಾಗತ ಬಯಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ರಜಾಕ್ ಸಕಾಫಿ ಕುಪ್ಪೆಟ್ಟಿ, ನಿಮಗೆ ಗೊತ್ತಿರಬಹುದು ಅವರೊಬ್ಬ ದಾರುಳ್ಳ ಶರಿಯ ಎಜುಕೇಶನ್ ಸೆಂಟರ್ನ ಪ್ರಮುಖ, ಅಲ್ಲಿ ದುಡಿಯುತ್ತಿರುವಂತಹ ಒಬ್ಬ ಉಸ್ತಾದರಾಗಿದ್ದಾರೆ. ಕುಪ್ಪೆಟ್ಟಿ ಅಬ್ದುಲ್ ರಜಾಕ್ ಸಕಾಫಿ ಉಸ್ತಾದರ್ ಅವರು ನಮ್ಮ ಈ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅದೇ ರೀತಿ ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಇಲ್ಯಾಸ್ ಮಂಚಿ ಅವರು ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ. ಅವರನ್ನು ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಎಸ್ ಒ ಎಸ್ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯ ಸದಸ್ಯರುಗಳಾದ ಶರೀಫ್ ನಂದ ಅವರ, ಅಬ್ದುಲ್ಲ ಕೊಳಕೆ, ಪಂಜಿಕಲ್ ಎಸ್ ಒ ಎಸ್ ನ ಮಂಚಿ ಎಸ್ ಒ ಎಸ್ ಸೆಂಟರ್ನ ನಾಯಕರುಗಳಾದ ಸುಲೈಮಾನ್ ಪಂಜಿಕಲ್, ಯೂಸುಫ್ ಪಂಜಿಕಲ್, ಕಬೀರ್ ಅಹಮದ್ ಸಾಯದ್ ಬೋಳಂತೂರು, ಎಸ್ ಜೆ ಎಂ ರಂಜನ, ಎಸ್ ಜೆ ಎಂ ಬೋಳಂತೂರು ರಂಜನ, ಹಮೀದ್ ಮದನಿ ನಾರ್ಷಾ ಈ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಸಾಲೆ ಮೊಹಮ್ಮದ್ ಅಕ್ಕ ನಮ್ಮ ಈ ವೇದಿಕೆಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ನಾನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅಂತಾರಾಷ್ಟ್ರೀಯ ಮಟ್ಟದಲ್ಲಿ ಎಸ್ಎಸ್ಎಫ್ ನ ಒಂದು ಬಹುದೊಡ್ಡ ಸಂಘಟನೆಯಾದ ವಿದೇಶದ 8 ಅರಬ್ ರಾಷ್ಟ್ರಗಳಲ್ಲಿ ಅದನ್ನು ಮೀರಿ ಇಂಗ್ಲೆಂಡ್ನ ಲಂಡನ್ ನಲ್ಲಿ, ಮಲೇಷ್ಯಾದಲ್ಲೂ ಕೂಡ ತನ್ನ ಶಾಖೆಗಳನ್ನು ವಿಸ್ತರಿಸುತ್ತಾ ಅಂತಾರಾಷ್ಟ್ರೀಯ ಮಟ್ಟದಲ್ಲಿ KCF ಎಂಬ ಒಂದು ಸಂಘಟನೆ, ನಿಮಗೆ ಗೊತ್ತಿರಬಹುದು, ಇಲ್ಲಿಂದ ಯಾರಾದರೂ ವಿದೇಶಕ್ಕೆ ತೆರಳಿದರೆ ನಮಗೆ ಒಂದು ಆತಂಕ ಇತ್ತು. ಒಂದು ಕಾಲದಲ್ಲಿ ಒಂದು ಭಯ ನಮ್ಮನ್ನು ಕಾಡ್ತಾ ಇತ್ತು. ಯಾವಾಗ ನನ್ನ ಮಗ ವಿದೇಶಕ್ಕೆ ಹಾರಿದ್ದಾನೆ, ಅವನು ಬರುವಾಗ ಸಲಫಿಸಮನ್ನು ಅವನು ಹೊತ್ತು ತರುತ್ತಾನ ಎಂಬಂತಹ ಒಂದು ಭಯ ನಮ್ಗೆ ಇತ್ತು. ಈಗ ಅದೆಲ್ಲ ಎಲ್ಲ ಮಂಗಮಾಯವಾಗಿ ಹೋಗಿದೆ. ಈಗ ಅಂತಹ ಆತಂಕ ಯಾರಿಗೂ ಕೂಡ ಬೇಕಾಗಿಲ್ಲ. ಇಲ್ಲಿಂದ ವಿದೇಶಕ್ಕೆ ಉದ್ಯೋಗ ನಿಮಿತ್ತ ತೆರಳುವ ಪ್ರತಿಯೊಬ್ಬ ಕಾರ್ಯಕರ್ತರು ಕೂಡ ಅಲ್ಲಿ KCF ಎಂಬ ಒಂದು ಬಲಿಷ್ಠವಾದ ಅತ್ಯಂತ ಪ್ರಬಲವಾದ ಸಂಘಟನೆ ಇದೆ KCF. ನಿಮ್ಗೆಲ್ಲರಿಗೂ ಕೂಡ ಅದು ಗೊತ್ತಿರಬಹುದು. ಅದರ ನಾಯಕರಾದ ರಿಯಾದ್ನ ನಾಯಕರಾದ ಅಬೂಬಕರ್ ಸಾಲತ್ತುರವರು ನಮ್ಮ ಈ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ. ಅವರಲ್ಲಿ ದುಡಿಯುವುದು ಅವರ ಕುಟುಂಬದ ಜೀವನಕ್ಕಾಗಿ, ಆದರೂ ಕೂಡ ನಮ್ಮ ನಾಯಕರುಗಳ, ನಮ್ಮ ಹಿರಿಯ ವಿದ್ವಾಂಸರುಗಳ ನಾಯಕತ್ವವನ್ನು ಅಂಗೀಕರಿಸಿ ಅವರ ನಾಯಕತ್ವದೊಡಿಯಲ್ಲಿ ಒಂದು ಬಲಿಷ್ಠವಾದ ಸಂಘಟನೆಯನ್ನು ಅಲ್ಲಿ ಕಟ್ಟಿ ಬೆಳೆಸುವಲ್ಲಿ ಪ್ರಮುಖ ಪಾತ್ರ ವಹಿಸುವಂತಹ KCF ನ ನಾಯಕರನ್ನು, ಕಾರ್ಯಕರ್ತರನ್ನು ಒಮ್ಮೆಯೂ ಕೂಡ ನಮಗೆ ಮರೆಯಲಿಕ್ಕೆ ಸಾಧ್ಯವಿಲ್ಲ. ಸಾಲತ್ತೂರು ಅಬೂಬಕರ್ ಅವರು ನಮ್ಮೊಂದಿಗೆ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದಾರೆ. ಅದೇ ರೀತಿ ಮಂಚಿ ಇಲ್ಲಿನ ಅಧ್ಯಾಪಕರಾದ ರಫೀಕ್ ಜುಹರಿ ಅವರೊಬ್ಬ ಸಂಘಟಕರಾಗಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಹಲವಾರು ಅಬ್ದುಲ್ ರಹಮಾನ್ ಸಾಲತ್ತೂರು, ನಿಸಾರ್ ಹಾಜಿ ಈಶ್ವರ ಮಂಗಲ ನಮ್ಮ ಸಂಸ್ಥೆಯೊಂದಿಗೆ ಯಾವಾಗಲೂ ಸಹಕಾರವನ್ನು ನೀಡುತ್ತಾ
ಪ್ರೋತ್ಸಾಹವನ್ನು ಬೆಂಬಲವನ್ನು ನೀಡುತ್ತಿರುವಂತಹ ಈ ಇಬ್ಬರು ವ್ಯಕ್ತಿಗಳಿಗೆ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕಾಗಿ ನಾನು ಅವರನ್ನು ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಇನ್ಶಾ ಅಲ್ಲಾ ಇಲ್ಲಿ ನೆರೆದಿರುವಂತಹ ಇಲ್ಲಿ ಭಾಗವಹಿಸಿದ ನಿಮ್ಮ ಎಲ್ಲ ಬಿಸಿಗಳನ್ನು ಬಿಟ್ಟು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕಾಗಿ ನೀವು ಬಂದು ಸೇರಿದ್ದೀರಾ. ವೇದಿಕೆಯಲ್ಲಿರುವ ಎಲ್ಲ ನಾಯಕರುಗಳು ಬಂದು ಸೇರಿದ ಎಸ್ ವಯಸ್ಸಿನ ಎಸ್ ಎಸ್ ಎಫ್ನ ಎಸ್ ಜೆ ಎಂನ ಎಸ್ ಎಂ ಎದ ಎಲ್ಲ ಸುನ್ನಿ ಸಂಘ ಕುಟುಂಬದ ಕಾರ್ಯಕರ್ತರೆಲ್ಲರೂ ಒಗ್ಗೂಡಿರುವಂತಹ ಈ ಒಂದು ಸುಂದರವಾದ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮ ಅಲ್ಲಾಹು ಸುಬ್ಹಾನಹು ವ ತಾಲಾ ನಮ್ಮಿಂದ ಸ್ವೀಕರಿಸಲಿ ಎಂಬ ಪ್ರಾರ್ಥನೆಯೊಂದಿಗೆ ಮಗದೊಮ್ಮೆ ಮತ್ತೊಮ್ಮೆ ಎಲ್ಲರಿಗೂ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತಾ ಮುಂದಿನ ಈ ಕಾರ್ಯಕ್ರಮ ಉದ್ಘಾಟನಾ ಸಮಾರಂಭ, ಅದಕ್ಕಾಗಿ ಬಹುಮಾನ್ಯರಾದ ಅದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ಶೇಖುನ ಪಿ ಎ ಉಸ್ತಾದ್, ಆರೋಗ್ಯದ ಸಮಸ್ಯೆಗಳು ಬಹಳಷ್ಟು ಕಾಡ್ತಾ ಇವೆ. ಇಷ್ಟೊಂದು ಸಮಯವನ್ನು ನಮ್ಮೊಂದಿಗೆ ಕಳೆದಿದ್ದಾರೆ, ಆದರೂ ಕೂಡ ಅವರನ್ನು ನಮಗೆ ಉದ್ಘಾಟನಾ ಭಾಷಣಕ್ಕೆ ಮುಂಚಿತವಾಗಿ ಒಂದೆರಡು ಮಾತುಗಳನ್ನು ಅವರು ನಮ್ಮೊಂದಿಗೆ ಹಾಡ್ತಾ ಇದ್ದಾರೆ. ಉಸ್ತಾದರನ್ನು ಪ್ರೀತಿಪೂರ್ವಕ ಮೈಕ್ ಪೋಡಿಯಂಗೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. ಮಹಾನಾಯ ಶೇಖುನ ವ ಮುರ್ಷಿದನ ಮಂಚಿ ಉಸ್ತಾದ್ ತುವಲ್ಲಾಹು ಅಮ್ರಮ ಶೇಖ ವಲ್ಲಾಫಿಯ ಅಲ್ಲಾಹು ಆಫಿಯತ್ತುಳ್ಳ ದೀರ್ಘಾಯಸ್ ನಲ್ಕುಮಾರಾವಟ್ಟೆ. ನಮ್ಮുടെ ನಾಡಿನ നമ്മുടെ പ്രാസ്ഥാനിക രംഗത്ത് എല്ലാ നിലയിലും നേതൃത്വം നൽകുന്ന നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ വേദന അനുഭവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അതും ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന വീടുകളിലുള്ളവർക്ക് കുടുംബങ്ങളിലുള്ളവർക്ക് നാട്ടിലുള്ളവർക്കൊക്കെ സ്വാന്തനമായി നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാനായ ഉസ്താദിനെ ആദരിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് നിർത്തുന്നു. സ്ലമാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ദൂരത്തെ അരങ്ങിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മജ്ലിസിൽ വേണ്ടുന്നത് പോലെ സൗകര്യങ്ങളുണ്ട്. സ്വാഗത പ്രസംഗത്തിലും ഉദ്ഘാടനത്തിലും അറിഞ്ഞതുപോലെ കർണാടക രാജ്യ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മഞ്ചി കൊൽനാട് ശാഖ ഇതിന്റെ 20th വാർഷികത്തിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട ഷേഖുന വമുർഷിദന പി എ ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ഹിമ്മത്തുള്ള ദീർഘ ആയുസ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവരുടെ നേതൃത്വത്തിൽ നമ്മുടെ എല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിലും പ്രത്യേകിച്ചിട്ടും എസ് എസ് എഫിന്റെ എസ് ഒ എസ് കീഴിലും മാത്രം മഹാനായ സയ്യിദന മുർഷിദന താജുൽ അൽ മഖദ്ദസ് അല്ലാഹു സുർ അസീസ് അവരുടെ പേരിൽ അറിയപ്പെടുന്ന സുന്നി മഹൽ സ്ഥാപനത്തിന്റെ കീഴിലും എസ് എസ് എഫിന്റെ കൊൽനാട് ശാഖയുടെ കീഴിലുമായി ബഹുമാനപ്പെട്ട സയ്യിദ് സാലത്തൂർ തങ്ങളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് കിള്ളൂർ തങ്ങളുടെ നേതൃത്വത്തിൽ എങ്ങനെ സാദാത്തിങ്ങളെയും അലീമികളെയും ഒക്കെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഷേഖുന നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന്റെ ദാറുൽ അശ്ശരിയ സ്ഥാപനം അതെ ഈ യോഗം ഒരുമിച്ച് കൂടുവാനും ഈ സംഘടനയ്ക്ക് തുടക്കം കുറിച്ചതും ഇതിന്റെ എല്ലാം മഹാനായ ഷേഖുന സുരിബിയിൽ ഉസ്താദ് ഖദ്ദസുല്ലാഹു ഹസ്റുൽ അസീസ് ഉയർത്തുമാകട്ടെ. അവിടുത്തെ യഥാർത്ഥ പൊരുത്തമുള്ളവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനവറുകളാണ് ഇതിന്റെ എല്ലാത്തിന്റെയും മുമ്പിൽ 20 മുമ്പ് നമുക്ക് ഈ ശാഖയ്ക്ക് നേതൃത്വം നൽകിയത് മഹാനായ ഉസ്താദാണ്. അന്ന് അധ്യക്ഷ സ്ഥാനം വഹിച്ച് ദുആ നടത്തി തന്നത് മഹാനായ സുരിബിയിൽ ഉസ്താദാണ്. പക്ഷേ അന്ന് ആ യോഗം ഉദ്ഘാടനം ചെയ്തത് ഇന്ന് നമ്മൾ
ചെറിയ നിലക്ക് വലിയ നിലക്കൊന്നും അല്ല. ഏകദേശം 40 വർഷമായി നമ്മുടെ മഞ്ചി നാട്ടിൽ മുദരിസായും ഖതീബായും മറ്റു ദീനി രംഗത്ത് മുഴുവനും നേതൃത്വം നൽകുന്ന വന്യറായ ശേഖുന മഞ്ചി ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അവര് അത് സമ്മതിക്കും എന്ന് ആരും കരുതിയതോ അല്ല, അവർ സമ്മതിച്ചിട്ട് അവരെ ഒന്നും ഉള്ളതല്ല, അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ ഈ പ്രവർത്തകർ ഞങ്ങൾക്ക് ഒരുപാട് ഹക്കട ഞങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും ബഹുമാനിക്കലും ആദരിക്കലും ഞങ്ങളുടെ കടമയാണ്. സംഘടനയിലെയും സുന്നത്ത് ജമാഅത്ത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഭാഗമായത് കൊണ്ട് തന്നെ ആ ഒരു ചടങ്ങ് ചെറിയ വളരെ ചെറിയ നിലയ്ക്ക് ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട ശേഖുന പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട സയ്യിദ് സാലത്തോർ തങ്ങളുടെ നേതൃത്വത്തിൽ, ശേഖുന വാലമുണ്ട് ഉസ്താദ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് ഉമറാക്കളും എസ് ഒ എസിന്റെയും എസ് എസ് എഫിന്റെയും നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ള ഈ സ്ഥാപനത്തിന്റെയും ഈ സംഘടനയുടെയും ഒക്കെയും പ്രവർത്തകരും നേതാക്കളാണ് ഈ സ്റ്റേജിലുള്ള മുഴുവൻ ആൾക്കാർ, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാർ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഭാഗവുമായി ആ മഹാന്മാർ ഇൻഷാ അല്ലാ ബഹുമാനപ്പെട്ട മഞ്ചി ഉസ്താദിനെ ആദരവ് ചടവ് നടത്തുകയാണ്. നിങ്ങളെല്ലാവരും തക്ബീറോട് കൂടി അത് സ്വീകരിക്കണം. അവർ നടത്തുകയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അതോടുകൂടി വിദേശത്തിലും സ്വദേശത്തിലുമുള്ള എല്ലാവരും നമ്മുടെ ഓൺലൈനിലൂടെ ഈ കാര്യങ്ങൾ അറിയുകയാണ്. ഇതിന് വേണ്ടി ധാരാളം സഹായിച്ച സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും, മഹാന്മാരായ ഉസ്താദന്മാരും സാദാത്യങ്ങളും ദുആ അർക്കുകയാണ്. മുഖ്യ പ്രഭാഷണം നടത്തി തരാനുള്ള ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് കളസ അഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാഹ് അതിന്റെ എല്ലാം ശേഷം മുഖ്യ പ്രഭാഷണം കൂടി ഇവിടെ നടക്കുകയാണ്. അതിന്റെ ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് കിള്ളൂർ തങ്ങൾ ഏകദേശം വന്ന് എത്താൻ ആയി. പക്ഷെ ഇവിടേക്ക് ഇപ്പൊ എത്തൂല, അതിന്റെ സമയത്തിന് തന്നെ എത്തും കൂടി എന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. എല്ലാ പരിപാടിയും ഇൻഷാല്ലാഹ് 11 മണിന്റെ ഉള്ളിൽ എല്ലാം അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം പോകാമെന്നും കൂടി അറിയിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി നടക്കും. ഈഗ ഗൗരവാർപ്പണയ മൊതല ഹന്തദ ബഹുമാന്യരായ ശൈഖുന മഞ്ചി ഉസ്താദർ വരികെ നെനപ്പിന കാണിക്കെ ഹാഗൂ ഉപദേശി സന്മാനിസുവ കാര്യക്രമ മഞ്ചി എസ് എസ് എഫ് കൊല്ലാട് ശാഖയ ഗൗരവാർപ്പണെ മറ്റു സുന്നി മഹല്ല ഗൗരവാർപ്പണ കാര്യക്രമ അഭിനന്ദന പത്ര സദ്ഗുണ സമ്പന്നത്തെ മറ്റു സരള വ്യക്തിത്വദിന്ദ ജനമാനസദല്ലി സാന്ത്വനദ തങ്കാളിയാകി മേരു വിദ്വാംസരാകി ജനാനുരാഗിയാകി മിഞ്ചുത്തിരുവ ശൈഖുന മഞ്ചി ഉസ്താദ്രവരെ തമ്മ 5 ദശകള സേവെ മറ്റു സാധനകളു സമുദായക്കെ സരിദാരിയ ദിക്കന്നു നേടിതെ. 1952 കുക്കാജ നാടായ അലി കുഞ്ഞു മറിയം ദമ്പതികളാ സുപുത്രരായി ജനിച്ചത് താവ് ബാല്യദിന്തലേ സുജ്ഞാനദ ഹാദിയല്ലി സാധനകള മജലുകളുന്നു ദാട്ടി മഹോന്നത വിദ്വാംസര ശിഷ്യത്വ മറ്റു ദീക്ഷയെന്ന് പഠിതു ധർമ്മസേവയ അഗ്രസ്ഥാനദല്ലി നിന്നു ഹലവാറു വിദ്വാംസരന്നു സമാജക്കർപ്പിച്ചിരി. കുക്കാജെ ആരടക്ക ഹാഗൂ ഉള്ളാള സെയ്ദ് മദിന അറബിക് കാലേജിനല്ലേ അധ്യയനം നടത്തി ദിനാങ്ക 19 1977 എം എഫ് എം മൗലവി ഫാസിൽ മദനി ബിരുദ പഠിതു സേവാക്ഷേത്രക്ക് ഹെജ്ജെ ഇരിച്ചത് താവു മൊതല വർഷ കൊടുങ്കായി ജുമാ മസീദിയല്ലോ നന്തര കളത 40 വർഷങ്ങളിന്ന മഞ്ചു മുഹമ്മദിയ ജുമാ മസീദിയല്ലോ ഖതീബ് ഹാഗൂ മദരിസറാകി സേവയല്ലിദ്ദീരി. താജുൽ ഉലമ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ശൈഖുന താഴക്കോട് ഉസ്താദ് ഇമ്പിച്ചാലി ഉസ്താദ് ബൈത്താർ ഉസ്താദ് അഹമ്മദ് ബാബ ഉസ്താദ് തളിപ്പറമ്പ് ഇബ്രാഹിം മുസ്ലിയാർ കുക്കാജ അബൂബക്കർ മുസ്ലിയാർ മൈദിൻ കുഞ്ഞ് മുസ്ലിയാർ മുൻതാദ വിദ്വത് ക്ഷേത്രദ ദിഗ്ഗടരുകളായ
ಶ್ರೇಷ್ಠ ವಿದ್ವಾಂಸರ ಶಿಷ್ಯತ್ವ ಹಾಗೂ ತಾಜುಲ್ ಉಲಮಾರಿಂದ ವಿಶೇಷವಾದ ಆಧ್ಯಾತ್ಮಿಕ ದೀಕ್ಷೆಯನ್ನು ಪಡೆದ ತಾವು ಸುನ್ನಿ ಸಂಘ ಸಂಸ್ಥೆಗಳ ಆಯಕಟ್ಟಿನ ಸ್ಥಾನದಲ್ಲಿ ನೇತೃತ್ವ ನೀಡುವ ಮೂಲಕ ಸಮುದಾಯದ ಚುಕ್ಕಾಣಿ ಹಿಡಿದು ಕರ್ನಾಟಕ ರಾಜ್ಯ ಸುನ್ನಿ ಜಮಿಯಾತುಲ್ ಉಲಮಾದ ಉಪಾಧ್ಯಕ್ಷರು, ಸುನ್ನಿ ಯುವಜನ ಸಂಘ ಎಸ್ಒಎಸ್ ನಿರ್ದೇಶಕರು, ದಾರುಲ್ ಶರಿಯಾ ಎಜುಕೇಶನಲ್ ಸೆಂಟರ್ನ ಉಪಾಧ್ಯಕ್ಷರು ಹಾಗೂ ಸರ್ಕಲ್ ಮೊಹಲ್ಲಾದ ಸಹಾಯಕ ಖಾಜಿಗಳಾಗಿಯೂ ಸುನ್ನಿ ಮಹಲ್ ತಾಜುಲ್ ಉಲಮಾ ನಗರ ಕೈಯೂರು ಇದರ ಗೌರವಾಧ್ಯಕ್ಷರಾಗಿ ಮುಂದುವರಿಯುತ್ತಿರುವಿರಿ. ತಮ್ಮ ನಾಯಕತ್ವದ ನೆರಳು ಈ ಸಮುದಾಯಕ್ಕೆ ಬಹುಕಾಲ ದೊರೆಯುವಂತಾಗಲಿ. ತಮ್ಮ ಅಮೂಲ್ಯ ಸೇವೆಯನ್ನು ಅಲ್ಲಾಹು ಸ್ವೀಕರಿಸಲಿ ಎಂದು ಪ್ರಾರ್ಥಿಸುತ್ತ ತಮ್ಮ 5 ದಶಕಗಳ ಸೇವೆ ಹಾಗೂ ಸಾಧನೆಗಳನ್ನು ಗುರುತಿಸಿ ತಮಗೆ ಗೌರವ ಸಮರ್ಪಣೆಯನ್ನು ಸಲ್ಲಿಸುತ್ತಿದ್ದೇವೆ. ಎಸ್ಎಸ್ಎಫ್ ಮಂಚ್ ಕೊಲ್ನಾಡು ಶಾಖೆ 20ನೇ ವಾರ್ಷಿಕ ಸಂಭ್ರಮ, ಸುನ್ನಿ ಮಹಲ್ ತಾಜುಲ್ ಉಲಮಾ ನಗರ ಕೈಯೂರು ಮಂಚಿ. ಬಹುಮಾನ್ಯರಾದ ಶೇಖನ ಪಿ ಎ ಉಸ್ತಾದರವರು, ಶೇಖನ ಮಂಚು ಉಸ್ತಾದರವರಿಗೆ ಹೊದಿಸುವ ಮೂಲಕ ಗೌರವ ಅರ್ಪಣೆಯನ್ನು ಮಾಡುತ್ತಿದ್ದಾರೆ. ಬಿಬರಕತಿ ಬಿಸ್ಮಿಲ್ಲಾಹಿ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಲಿಲ್ಲಾಹಿ ಅಲ್ಹಮ್ದ್. ಬಹುಮಾನ ಬಹುಮಾನ್ಯರಾದ ಮಂಚು ಉಸ್ತಾದರವರು ಶೇಖನ ಪಿ ಎ ಉಸ್ತಾದರವರಿಗೆ ಶಾಲು ಶಾಲು ಹೊದಿಸಿ ಗೌರವಿಸ್ತಾ ಇದ್ದಾರೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ವಲಿಲ್ಲಾಹಿ ಅಲ್ಹಮ್ದ್. ಬಹುಮಾನಪಟ್ಟ ಶೇಖನ ಶೇಖನ ಪಿ ಎ ಉಸ್ತಾದನೆ ಆದರವೋಡು ಕೂಡ ಉಪದೇಶಂ ನಲ್ಗಾನ್ ವೆಂಡಿ ಆಹ್ವಾನಿಕ್ಕುಗಯ